രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ശ്രീമദ് വാൽമീകി രാമായണം ഉത്തരകാണ്ഡം 42-ാം സർഗം. സീതാഭീഷ്ടകഥനം. കനകാലങ്കൃതമായ പുഷ്പകത്തെ പറഞ്ഞയച്ചതിന് ശേഷം മഹാബാഹുവായ രാമൻ അശോകവനികയിൽ പ്രവേശിച്ചു. അനേകം വാസഗൃഹങ്ങളും വള്ളിക്കുടിലുകളും നിറഞ്ഞ വിശാലമായ അശോകവനികയിൽ പ്രവേശിച്ച രാമൻ പൂക്കൾ വിതറിയതും നല്ല പരവതാനി വിരിച്ചതും ചേലാർന്നതുമായ ഒരാസനത്തിൽ ഉപവിഷ്ടനായി. തെളിഞ്ഞ മൈരേയക മധു കരതാരിലെടുത്ത് രാമൻ സീതയെ ഇന്ദ്രൻ ശചിയെ എന്ന പോലെ പാനം ചെയ്യിച്ചു. ശുദ്ധമായ മാംസങ്ങളും പലതരം പഴങ്ങളും രാമന് കഴിക്കാനായി കിങ്കരന്മാർ വേഗം കൊണ്ടുവന്നു. നൃത്യഗീത വിശാരദരും സമർത്ഥരും രൂപവതികളും മധുപാനം ചെയ്തവരും ആയ അപ്സരോരക സംഘങ്ങൾ കിന്നരികളോടൊത്ത് രാജസമീപം നൃത്തം ചെയ്തു. മനോഹാരിണികളും സർവാഭരണഭൂഷിതകളും ആയ ആ നാരിമാരെ ധർമാത്മാവും പ്രിയങ്കര കുശലനുമായ രാമൻ സന്തോഷിപ്പിച്ചു. സീതയോടൊത്ത് വാഴുന്ന രാമൻ തേജസ്സിൽ അരുന്ധതിയോടൊത്ത് വാഴുന്ന വസിഷ്ഠനെ പോലെ വിളങ്ങി. ഇങ്ങനെ രാമൻ സീതയെ സാമോദം നാൾക്കുനാൾ രമിപ്പിച്ചു. അങ്ങനെ സീതാരാമന്മാർ ചിരകാലം വിഹരിക്കെ സദാ സുഖകരവും ശുഭകരവുമായ ശിശിരകാലം കടന്നുപോയി. നാനാഭോഗങ്ങൾ അനുഭവിച്ച് ശിശിരം കഴിഞ്ഞു. ധർമ്മജ്ഞൻ പൂർവാന്നത്തിൽ ധാർമ്മികമായി ധർമ്മകാര്യങ്ങൾ നടത്തി ദിവസത്തിൻ്റെ ബാക്കി പകുതി അന്തഃപുരത്തിൽ ചിലവഴിച്ചു. സീതയും പൂർവാന്നത്തിൽ ദേവകാര്യങ്ങൾ നടത്തി ശ്വശ്രുക്കളെ എല്ലാവരെയും യാതൊരു വ്യത്യാസവും ഇല്ലാതെ ശുശ്രൂഷിച്ചു. അനന്തരം വിചിത്ര ആഭരണങ്ങളൊക്കെ ധരിച്ച് രാമസമീപം വാനിൽ വാഴുന്ന സഹസ്രാക്ഷ സമീപം ശചി എന്ന പോലെ ചെന്നുചേർന്നു. മംഗളമൂർത്തിയായ പത്നിയെ കണ്ട് രാമൻ അത്യന്തം സന്തോഷവാനായി കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞു. സീതയോട് രാമൻ പറഞ്ഞു, വൈദേഹി, എനിക്ക് നിന്നിൽ സന്താനലാഭം അടുത്തിരിക്കുന്നു. ശുശ്രൂണി, നിനക്ക് എന്തിലാണ് ആഗ്രഹം? നിൻ്റെ എന്താഗ്രഹമാണ് ഞാൻ ചെയ്യേണ്ടത്? അപ്പോൾ സീത മന്ദഹാസത്തോടെ രാമനോട് പറഞ്ഞു, രാമ, പുണ്യങ്ങളായ തപോവനങ്ങൾ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗംഗാതീരവാസികളും ഫലമൂലാശികളും ഉഗ്ര തേജസ്വികളും ആയ ഋഷികളുടെ പാദമൂലത്തിൽ പാർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാകുൽസ്ഥ മൂലഫലഭോജികളായ ഋഷികളുടെ തപോവനത്തിൽ ഒരു നാളെങ്കിലും പാർക്കണം എന്നതാണ് എൻ്റെ വലിയ ആഗ്രഹം. രാമൻ പറഞ്ഞു, അങ്ങനെയാവട്ടെ വൈദേഹി, നാളെ പോകാം, ഒരു സംശയവും വേണ്ട. ജനകാത്മജയായ സീതയോട് ഇപ്രകാരം പറഞ്ഞ് രാമൻ സുഹൃത്തുക്കളോടൊത്ത് നടുക്കെട്ടിലേക്ക് പോയി. 42-ാം സർഗം ഇവിടെ അവസാനിച്ചു. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ.